गर्भिणी गर्भं धिकान सन्धान वर्धन गर्भिणी എന്താ വർദ്ധന കഴിച്ച ഒരു പുരുഷന് ഗർഭലക്ഷണം നിർത്താതെയുള്ള ഛർദ്ദിയും വയറ്റുവേദനയും ഒന്നും പറയണ്ട അതിന്റെ റിയാക്ഷൻ ആയിത് അല്ല എന്താ നിന്റെ വർദ്ധന പുകയില ചാറും ശർക്കര വെള്ളവും കൂടി ഒരു മിക്സ് അല്ലേ അത് കഴിച്ച ആരാ ഛർദ്ദിക്കാത്തത് തന്നെ തന്നെ സത്യം പറയാൻ ആരെങ്കിലും സമ്മതിക്കണ്ടേ അതിനു മുമ്പ് എടുത്തിട്ടൊക്കെ ഛർദ്ദി അങ്ങനെ ഭാഗവരുടെ പണി പോയ പോലെ നിന്റെ പണിയും പോയി അതെ എന്റെ കാര്യം അങ്ങ് വിട്ടേക്ക് എനിക്ക് ഈ പണി പോയ ഒരു ചുക്കുമില്ല ഏറിയാൽ ഒരു 6 മാസം അത് കഴിഞ്ഞ എന്റെ അമേരിക്കൻ സുന്ദരിയായിട്ടുള്ള വിവാഹം നടക്കും कल्याण जोली भावी क्यों निनो अवियुदी प्रसाद ज्योतिषर अंगे प्रवचितिटी ज्योतिष पंडित भास्कर शिवने आंदवने सुब्रह्मण्य स्वामी भगवाने എന്റെ ജോൽസ്യരെ ഈ ദൈവങ്ങളെ എല്ലാം വിളിച്ചു വരുത്തിയാ പിന്നെ നമുക്ക് കള്ളു കിട്ടാതാവും എടാ എടാ ഞങ്ങളുടെ ദൈവങ്ങളെ എവന്റെ ഈ പുളിച്ച കള്ളു കുടിക്കുന്ന പാർട്ടി അല്ല അവര് നല്ല ഒന്നാം തരം സ്കോച്ച് ആ വീശുന്നേ दक्षिण कल का साधारण ड्यूकिले वारी वलिच्चुडिक्कान विवाह कुंजिकाल भाग्यम कुंजिकाल भार्योति नारायण नक्षत्र प्रकार जन्म कुटिकल पक्षे नि भार्य संतान भाग्यम का परिहारक्रियामे नी नि भार्य वासंदिये मतारे कटिका सर्व शुभम भवंतु
രണ്ട് നില വീട് പണിയാനല്ലേ ഉദ്ദേശിക്കുന്നത്? അയ്യോ, ജോലിസർക്ക് ഇതെങ്ങനെ മനസ്സിലായി? അതാണ് ഭാസ്കരൻ നായർ കവിടി രണ്ടായിട്ടാണ് പ്രശ്നത്തിൽ കാണുന്നത്. എന്റെ ഈശ്വര, എന്തൊരത്ഭുതം! എന്താ ജോത്സ്യരെ, നിങ്ങൾ ആകെ ഇരട്ടയായിട്ടാ ഞാൻ കാണുന്നത്. നിങ്ങൾ നാലുകല വീട് വെച്ചാലും അത്ഭുതമില്ല, സർവരും ഇരട്ടയാ. അതെ, അച്ഛനിപ്പൊ എല്ലാം ഇരട്ടയായി തോന്നുന്നതേ. രാവിലെ ഗോപാലന്റെ ഷാപ്പിൽ പോയി വലിച്ച കള്ള് മോന്തിയതുണ്ടാ. ഏറണം കിട്ടവളെ, വലിച്ചതല്ല പുളിച്ച കള്ള് കുടിച്ചാലും എന്റെ ജോത്സ്യം തെറ്റത്തില്ല. പറഞ്ഞാ പറഞ്ഞതാ, എടുക്കോ. എടുക്കാനാണെങ്കിൽ എന്തെങ്കിലും ഒരുപാടുണ്ട്, കാണിക്കട്ടെ. ഇപ്പൊ വേണ്ട, പിന്നെ കാണിച്ചാ മതി. എന്തിനാ സാറേ പിന്നെ ആക്കുന്നത്? ഞാൻ ഇപ്പൊ തന്നെ കാണിച്ചു തരാം. പോവാം. വരുന്നവർക്കെല്ലാം എന്റെ മരുമോള് കാണിച്ചു കൊടുത്ത് എന്റെ കസ്റ്റമേഴ്സ് ഇവിടെ വരാതായിട്ടുണ്ട്. അതെ, എന്റെ ഭർത്താവിന്റെ അച്ഛാ കസ്റ്റമേഴ്സിനെ കൺവേഴ്സ് ചെയ്യുന്നതേ ഓരോരുത്തരുടെയും കഴിവാ. മൂന്ന് മാസം കൂടുമ്പോ 600 രൂപ അടച്ചാ 10 വർഷം കൂടുമ്പോ ഇരട്ടിയാകും. അതാണ് ഞങ്ങളുടെ ഇൻഷുറൻസ് കമ്പനിയുടെ പ്രത്യേകത. ഇൻഷുറൻസ് ആയിരുന്നോ? പിന്നെ സാറെന്താ വിചാരിച്ചു? ഞാൻ വിചാരിച്ചു ഇൻഷുറൻസ് ആയിരിക്കും. ജനാർദ്ദൻ എന്താ രാവിലെ ഇതെവിടെ പോയിട്ട് വരുന്നു? എന്റെ മോൻ നൈറ്റ് ഡ്യൂട്ടിയാ. ഇന്നുണ്ടോടാ നിനക്ക് നൈറ്റ് ഡ്യൂട്ടി? ഉണ്ടച്ചാ. ജനുവേട്ടം വന്നിട്ട് പോവാൻ വേണ്ടി ഞാൻ നിക്കായിരുന്നു. അപ്പൊ വീട്ടുകാരിയും കുട്ടികളെയും ഒക്കെ ഭർത്താവ് നോക്കുവായിരിക്കും. സുമുഖി, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 5-6 വർഷമായില്ലേ ഇതുവരെ? സുമുഖി, വൈകിട്ട് നേരത്തെ വരണേ. നീ വന്നിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ. ചേട്ടൻ എന്നെ കാത്തു നിൽക്കണ്ട, ഇന്ന് 5-6 പേര് എടുക്കാന്ന് പറഞ്ഞിട്ടുള്ളതാ, ഞാൻ താമസിച്ചേ വരും. കുട്ടികളില്ലാത്തവർക്ക് പ്രതിവിധി പറഞ്ഞു കൊടുക്കുന്ന ജോത്സ്യരെന്തേ സ്വന്തം മകന് പ്രതിവിധി പറഞ്ഞു കൊടുക്കാത്തത്? എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന പോലെ സ്വന്തം മക്കളോടെല്ലാം തുറന്നു പറഞ്ഞു കൊടുത്താലും എന്താ പ്രയോജനം? കണ്ടില്ലേ, ഭാര്യ ഡേ ഡ്യൂട്ടിക്ക് പോകുമ്പോ ഭർത്താവ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരും. ഭാര്യ വന്നു കയറുമ്പോ ഭർത്താവ് പോവും. രണ്ടുപേരും രഹസ്യമായിട്ടൊന്ന് കണ്ടുമുട്ടിയാലല്ലേ ഇത്തരം കാര്യങ്ങൾക്ക് പരിഹാരമാവൂ. അപ്പോ വീട് പണി തുടങ്ങാല്ലേ ജോസരേ? തുടങ്ങിക്കൊള്ളൂ, തുടങ്ങിക്കൊള്ളൂ, ധൈര്യമായിട്ട് തുടങ്ങിക്കൊള്ളൂ. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. ദക്ഷിണ മോളെ. എന്താ അച്ഛാ? അച്ഛൻ ഇത്തിരി കാപ്പി എടുത്തേ. തൈര് ക്ലാസ് പോകാൻ തുടങ്ങുമ്പോ അച്ഛനൊരു കാപ്പി. എന്നെ കൊണ്ട് വയ്യ, ഞാൻ ഇറങ്ങ. എന്റെ കവടി ഭഗവതി, ഇതിനൊക്കെ ജന്മം കൊടുക്കുന്നതിന് മുമ്പ് കവടി നിരത്തി പ്രശ്നം വെച്ചിരുന്നെങ്കിൽ ഒന്നിന്റെ തലവട്ടം കാണത്തില്ലായിരുന്നു. ഇനി എന്താ കാപ്പി? ഗോപാലന്റെ ഷാപ്പ് തന്നെ ഹാപ്പി.